ഓക്കേ, ഓൾ ഓഫ് യു മാർക്ക് ദ അറ്റൻഡൻസ്, ഒന്നുകൂടി മാർക്ക് ചെയ്തു കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് 10-ാമത്തെ പേജ് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് പേജ് നമ്പർ 11 അല്ലേ. ഓ, കായൽ, കടൽ, എന്താ നമ്മൾ പറഞ്ഞ അടുത്തത്? വായിക്കാം എന്ന് കണ്ടോ അവിടെ എല്ലാ മക്കളും. കായലിൽ ഓളം, കായലിൽ ഓളം, കടലിൽ തിരമാല. നെക്സ്റ്റ് എന്താ? കായലിൽ വള്ളം തുഴഞ്ഞു, കായലിൽ വള്ളം തുഴഞ്ഞു, കടലിൽ കപ്പലിറക്കി അല്ലേ. കടലിൽ കപ്പൽ ഇറക്കി. പുഴ, പുഴയോരം. കടൽ, കടൽ തീരം. നെക്സ്റ്റ് കായൽ, കായലോരം. ഓക്കെ, ക്ലിയർ ആണോ മക്കളെ? അതെ, ഒന്ന് വായിച്ചു നോക്കിയേ, നമ്മൾ പഠിച്ചതനുസരിച്ച് ഒന്ന് വായിച്ചു നോക്കിയേ മക്കള്. കായലിൽ ഓളം, കടലിൽ തിരമാല, കായലിൽ വള്ളം തുഴഞ്ഞു, കടലിൽ കപ്പൽ ഇറക്കി, പുഴ, പുഴയോരം. പുഴ, പുഴയോരം. വായിക്കുന്നിടത്ത് കൈ വെച്ച് നോക്കിയ മിസ് വായിക്കുന്നത് എവിടെയാന്ന്? കടൽ, കടൽ തീരം. കായൽ, കായലോരം. ഓക്കെ, അത്ര വരെ മനസ്സിലായോ? നെക്സ്റ്റ് എന്താ നോക്കിയ മക്കളെ? കിണർ. താഴെ നമ്മൾ എഴുതണം അല്ലെ പെൻസിൽ കൊണ്ട്. എന്ത് എഴുതണം നമ്മള്? കിണർ. എഴുതിക്കോ മക്കളെല്ലാവരും, കിണർ. എങ്ങനെ എഴുതണം? കായെഴുതണം, വള്ളിടണം, എണ്ണായെഴുതണം, ഇർ, കിണർ. എന്താണ് ശംശക്കുട്ടി, ഉറക്കു നോക്കുന്നുണ്ടോ? ഓക്കെ, കിണർ. എഴുതിയ മക്കളെല്ലാവരും, കിണർ. കായെഴുതി, ഈ എന്ന ചിഹ്നമിട്ടു. നെക്സ്റ്റ് നാ എഴുതി, ചില്ലക്ഷരമായ ഇർ എഴുതി. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? എന്താ നെക്സ്റ്റ് ഉള്ളത്? ആരോമലേ, ഒന്ന് വായിച്ചു കേൾപ്പിച്ചേ മിസ്സിനെ, നോക്കട്ടെ. അൺമ്യൂട്ട് തന്നെ. കായലോളം. അതല്ലടാ, കിണർ കഴിഞ്ഞിട്ട് എന്താ ഉള്ളത് അടുത്തത്? എന്താണ് ഇഷാനെ, എന്താ പറയാനുള്ളത് ഇഷാനെ? കുളം. ഓക്കെ, കാക്ക് ഊ എന്ന ചിഹ്നമാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെ. പിന്നെ ലാ എഴുതി, അം അല്ലെ, അനുസ്വാരം ഇട്ടു നമ്മൾ. കുളം അല്ലെ. അപ്പൊ എന്താ എഴുതണം? കുളം. പിന്നെ നെക്സ്റ്റ് വൺ കുളം. എന്താണ്? തോട്. ഓക്കെ, വെരി ഗുഡ്. എന്താണ്? തോട്. നെക്സ്റ്റ് അതിന്റെ താഴെ എന്താ ക്രിസ്റ്റോ? പുഴ, പുഴ. വെരി ഗുഡ്, വെരി ഗുഡ്, പുഴ. നെക്സ്റ്റ് എന്താണ്? കായൽ. ഓക്കെ, കായൽ, കായൽ അല്ലേ, കായൽ. അടുത്തെന്താ? കടൽ, കടൽ. ഓക്കെ, വെരി ഗുഡ്, കടൽ അല്ലേ. എഴുതി നോക്കിയ മക്കളെ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വൺ കിണർ, നെക്സ്റ്റ് കുളം, അടുത്തത് തോട്, അടുത്തത് പുഴ, നെക്സ്റ്റ് കായൽ, അടുത്തത് മക്കളെ കടൽ. ഓക്കെ, അപ്പൊ എത്ര വേർഡ്സ് നമ്മൾ പഠിച്ചു അല്ലേ? കിണർ, കുളം, തോട്, പുഴ, കായൽ, കടൽ അല്ലേ. എഴുതിയോ എല്ലാവരും അതിന്റെ മുകളിൽ എപ്പോഴും? അല്ല, അതിന്റെ താഴത്തെ കോളത്തിൽ എഴുതിയോ? ഓക്കെ, അപ്പൊ കടൽ അല്ലേ ലാസ്റ്റ് വൺ. കടൽ എന്തൊക്കെയാണ്? കിണർ, കുളം,
തോട് പുഴ കായൽ കടൽ. അപ്പൊ ഫസ്റ്റ് മുതൽ മിസ് ഒന്നുകൂടി വായിക്കാം. കായൽ കടൽ അല്ലെ, കായലിന്റെ ഒരു പിക്ചർ ഉണ്ട്, അതിന്റെ തൊട്ട് അപ്പുറത്ത് എന്താണുള്ളത്, കടലിന്റെ അല്ലെ. അപ്പൊ കായലിലോളം കടലിൽ തിരമാല, കായലിൽ വള്ളം തുഴഞ്ഞു. ജസ്വലേ അല്ല, ആരോൺ, ആരോൺ ഇവിടെ ശ്രദ്ധിച്ചേ. കായലിൽ വള്ളം തുഴഞ്ഞു, കടലിൽ കപ്പലിറക്കി, പുഴ പുഴയോരം, കടൽ കടൽ തീരം. എന്താണ് സാധേ, എന്തിനാ കൈവെക്കുന്നേ, എന്തെങ്കിലും പറയാനുണ്ടോ? കടൽ കടൽ തീരം, കായൽ കായലോരം. ഓക്കെ, വായിക്കാൻ പറ്റുന്നുണ്ടോ? അതിന്റെ താഴെ കിണർ. നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എല്ലാവരും? എല്ലാവരും എഴുതിയോ? മിസ്സിന് എസ് ഓർണോ എന്ന് പറഞ്ഞ എല്ലാവരും. ഓക്കെ, രാവിലെ അല്ലേ, എല്ലാവരും സ്മാർട്ട് അല്ലേ. യെസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവരൊക്കെ ഉണ്ട്, അപ്പൊ അതിന്റെയാണ് ഒരു മൂഡ് ഓഫ് അല്ലേ ചിലവർക്ക്. ആണോ? അല്ല അല്ലേ ശ്രീഷ്ണ, ശ്രീഷ്ണ നല്ലോണം ചിരിക്കണം. അപ്പൊ എനക്കതൊന്നും ഇല്ല മിസ്, എനക്ക് വിശപ്പൊന്നൊന്നുമില്ല അല്ലേ. ഓക്കെ, അപ്പൊ രാവിലെയാണ് നമ്മൾ എന്താണ്, നല്ല ഉഷാറായിരിക്കണം അല്ലേ. എങ്ങനെയാ രാവിലെ നല്ല എനർജറ്റിക് അല്ലേ ഉണ്ടാവുക നമ്മള്? ആ രാവിലെ എണീറ്റ് കുളിച്ചു നല്ല മക്കളായിട്ട് ഇരിക്കുവാണ് അല്ലേ. അപ്പൊ എന്ത് ചെയ്യണം, നല്ല ഉഷാറായിട്ട് ക്ലാസ്സിൽ ഇരിക്കണം അല്ലേ. ആ നല്ല പ്രോപ്പർ ആയിരുന്നേ മക്കളെല്ലാവരും. യെസ് നമ്മൾ പഠിക്കാനല്ലേ ഇരിക്കുന്നേ അല്ലേ. അപ്പൊ നമ്മള് നല്ല വൃത്തിയിലിരിക്കണം അല്ലേ. ആ അപ്പൊ കായൽ കടൽ, കായലിലോളം കടലിൽ തിരമാല, കായലിൽ വള്ളം തുഴഞ്ഞു, കടലിൽ കപ്പൽ ഇറക്കി, പുഴ പുഴയോരം, കടൽ കടൽ തീരം, കായൽ കായലോരം, കിണർ കുളം, തോട് പുഴ കായൽ കടൽ. ഇത്രയാണുള്ളത്. എല്ലാ മക്കളും എഴുതി കഴിഞ്ഞു? അതെ, അതിനാതെ എഴുതിയോ? അതിനാതെ, അതിന് വീഡിയോ ഓഫിലായിരുന്നു ഉണ്ടായത്, അതുകൊണ്ട് മിസ് കണ്ടില്ല എഴുതുന്നുണ്ടോ. എഴുതിയോ? യെസ്, എല്ലാവരും എഴുതി. അപ്പോ ഈ കിണറും കുളവും കായലും കടലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ. കായൽ കണ്ടിട്ടുണ്ടോ മക്കള്? എന്താണ് പ്രത്യേകത കിണറും കുളവും? ഈ കുളവും കടലും തമ്മിൽ എന്താ പ്രത്യേകത ഉള്ളത്, ആർക്കും അറിയാൻ പറ്റൂ? എന്താണ്, ആർക്കൊക്കെ പറയാൻ പറ്റും? യെസ്, ഇവിടെ ഇഷാനിനെയാണോ കൈവെക്കുന്നേ? എന്താണ് കുളവും നമ്മുടെ കടലും തമ്മിലുള്ള വ്യത്യാസം? എന്താ, കടല് വലുതാണ്. കടല് വിശാലമായി പരന്ന് കിടക്കുന്നതാണ് അല്ലെ കടല്. യെസ്, കുളാണെങ്കിൽ അത്ര വരപ്പൊന്നും ഉണ്ടാവില്ല അല്ലെ. ആ കടലിൽ എന്താവും, തിരമാലകൾ ഇങ്ങനെ ആർത്തിളച്ച് വരുന്നുണ്ടാവും അല്ലെ. യെസ്, ആ അപ്പൊ കടലിൽ ഇറങ്ങുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം, എന്താണ് തിരമാലയിൽ ചിലപ്പോ നമ്മൾ അങ്ങ് പോയോ അല്ലെ. ഓക്കെ, അപ്പൊ കടലിൽ ഇറങ്ങുന്നതല്ല എല്ലാ കുട്ടികൾക്കും ഇഷ്ടായിരിക്കും അല്ലേ. അപ്പൊ ശ്രദ്ധിച്ച് വേണം എല്ലാം. അപ്പൊ കടല് കുളത്തിനെ പോലെ അല്ല അല്ലേ. ആ ഒരുപാട് വിസ്താരമേറി പറന്ന് കിടക്കുന്നതാണ് കടല് അല്ലേ. അതുപോലെ തന്നെയാണ് കായലും അല്ലേ. ആ അപ്പോ അത് മാത്രമല്ല, വേറെ എന്ത് പ്രത്യേകത ഉണ്ട് കിണറിലെയും കുളത്തിലെയും? ഓക്കെ, എന്താണ് മോനെ? കടലിൽ ഉപ്പുവെള്ളം. ഉപ്പുവെള്ളമാണ് കടലിൽ അല്ലേ. ആ കടലിൽ ഉപ്പ് വെള്ളമാണ് ഉണ്ടാവുക അല്ലേ. പക്ഷേ കുളത്തിലും കിണറിലൊക്കെ അങ്ങനെയാണോ? നോ നോ അല്ലേ. അത് മാത്രമല്ല, എന്താണ് നമ്മ കിണറിലെ വെള്ളം എന്തിനാണ് ഉപയോഗിക്കുന്നത് കൂടുതലും? നമുക്ക് ഉപയോഗിക്കാം
കുടിക്കാൻ അത് ഗാത്രി കൈകൊണ്ട് കാണിക്കുന്നുണ്ട് അല്ലേ, കുടിക്കാൻ ഉപയോഗിക്കാൻ നമുക്ക് കിണറിലെ വെള്ളം അല്ലേ, കുടിവെള്ളം അല്ലേ, കടലില് കുടിക്കാൻ പറ്റില്ല അല്ലേ. ആ വെള്ളത്തിന് വേണ്ടിയാണ് കിണറുകളിലെ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷെ കടലിലും കായലിലും അങ്ങനെയല്ല അല്ലേ, നമ്മൾ ആ വെള്ളം കുടിക്കാനൊന്നും ഉപയോഗിക്കുന്നില്ല. കടലിൽ ഉപ്പുവെള്ളം മാത്രാണ് നമ്മൾ കാണുന്നത്, വേറെ ഉപ്പായിരിക്കും അല്ലേ. നമ്മൾ കടലിലൊക്കെ ഇറങ്ങിയാ കാണാം നമ്മുടെ ഡ്രസ്സിലെല്ലാം ഉണ്ടാവും ഉപ്പ് അല്ലേ, പിന്നെ അത് ഒരു മാറ്റുമ്പോ ഒക്കെ ഉണ്ടാവും അതിൽ ഉപ്പായിരിക്കും മുഴുവൻ. കടലിലൊക്കെ നമ്മളിങ്ങനെ കളിക്കാനൊക്കെ പോവാറില്ലേ, ആ പിന്നെ വല്ലാത്തൊരു ഉപ്പിന്റെ ഇതായിരിക്കും അല്ലേ കടൽ വെള്ളത്തിൽ. അതുപോലെ വലിയ കപ്പലുകള് ഒക്കെ ഉണ്ടാവും അല്ലേ കടലില്. കപ്പലുകൾക്കെല്ലാം സഞ്ചരിക്കാവുന്ന വിധത്തിൽ ആഴവും പരപ്പും ഒക്കെയുള്ള വലിപ്പമുള്ളവയാണ് ഇത് സമുദ്രങ്ങൾ അല്ലേ. പിന്നെ നമ്മളിപ്പം പറഞ്ഞു കായലിൽ ഓളം കടലിൽ തിരമാല എന്ന് പറഞ്ഞു അല്ലേ. എന്താണ് ഈ ഓളവും തിരമാലയും ഒക്കെ തമ്മിൽ എന്താണ് വ്യത്യാസം? ഓളം എന്താണ്, ഓളം എങ്ങനെ പോകുന്നതാ, തിരമാലയും ഓളവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ മക്കളെ? എന്താണ്, ചെറുതും ശാന്തവുമാണ് അല്ലേ, ഇങ്ങനെ ആർത്തലച്ച് വരുന്നതല്ല അല്ലേ. തിരമാല എങ്ങനെയാ, അല്ല ആർത്തലച്ച് ആരെങ്കിലും ഒന്ന് എടുത്തു കൊണ്ടുപോകാൻ പാകത്തിലാ വരുക അല്ലേ തിരമാല. ആ ഇങ്ങനെ തൊട്ടിലങ്ങനെ ശാന്തമായി ഇങ്ങനെ ഒഴുകും അല്ലേ, അതാണ് ഓളവും തിരമാലയും തമ്മിലുള്ള വ്യത്യാസം. എന്ത്, ഓളം എങ്ങനെയാണ്, ഓളം ചെറുതും ശാന്തവുമാണ്, എന്നാൽ തിരമാലയോ ശക്തിയേറിയതും ഭീതിജനകവുമാണ്. ഭീതിജനകം എന്ന് പറഞ്ഞാൽ എന്താ, പേടിപ്പെടുത്തുന്നതാണ് അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടായിരിക്കും അല്ലേ തിരമാല. കടലിന്റെ തീരത്തൊക്കെ പോലെ കുട്ടികൾക്ക് വല്ലാത്ത ഇഷ്ടായിരിക്കും എന്ത്, തിരമാലയിൽ ഇങ്ങനെ ആർത്തലച്ച് കളിക്കും അല്ലേ. പക്ഷെ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ പേടിയായിരിക്കും പേരൻസിന്. എന്തുകൊണ്ടാ, അയ്യോ എന്റെ മക്കളതിൽ പോയെങ്കിലും ഒന്ന് പേടിയാവൂല്ലേ. എന്തുകൊണ്ടാ, അവർക്കറിയാം അതിന്റെ പ്രത്യേകത എന്ത്, തിരമാലകൾ ആർത്തലച്ച് വരികയാണ് അല്ലേ, ഭീതിജനകമാണ് അല്ലേ, പേടിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് ശക്തിയേറിയതാണ്. ഓള അങ്ങനെയല്ല, ഓള എങ്ങനെയാ, ശാന്തമായി ചെറുതായും ഉള്ളതിനാണ് അല്ലെ ഓളം. എന്താണ് ഭീതിജനവും ശക്തിയേറിയതുമാണ്. കടൽ തീരം, കടൽ തീരം എന്നൊക്കെ പറഞ്ഞ എന്താ മക്കളെ, തീരം കടൽ തീരം എന്ന് പറഞ്ഞ എന്താണ്, കടലിന്റെ എന്താണ് ദേവപ്രിയ എന്തെങ്കിലും പറയാനുണ്ടോ? കടൽ തീരം എന്ന് പറയുമ്പോ എന്താണ് കടലിന്റെ ഋതുദേവേ എന്തെങ്കിലും ഉണ്ടോ പറയാ? തീരം എന്താണ്, കടലിന്റെ കരഭാഗമാണ് അല്ലേ കടൽ തീരം. ഓക്കെ, അപ്പോ ജലാശയങ്ങളോട് ചേർന്ന് കിടക്കുന്ന കരഭാഗമാണ് ഏത്, കടൽ തീരം. പുഴയോരം, കായലോരം എന്നീ പദങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് തീരം എന്ന് പറഞ്ഞാൽ കരഭാഗം, അതായത് ജലാശയങ്ങളോട് ചേർന്ന് കിടക്കുന്ന കരഭാഗത്തിനാണ് പറയുന്നത് തീരം ഓരം എന്നൊക്കെ അല്ലേ. കടൽ തീരം, പുഴയോരം, കായലോരം എന്നൊക്കെ പറഞ്ഞെന്താ, കടലിന്റെ ഉൾവശല്ല അല്ലേ, അതിന് തീരത്ത് കരഭാഗമാണ്, അതിനോട് ജലാശയങ്ങളോട് ഭാഗം അല്ലേ. അതുപോലെ നമ്മളെന്താ കിണറ്റിനൊക്കെ അന്നേരം എന്താ പറയാ, കിണറ്റുകര, നെക്സ്റ്റ് കുളക്കര അല്ലേ, തോട്ടിറമ്പ് ഇങ്ങനെയൊക്കെ പറയും. അതേ ഭാഗം നമുക്ക് കരഭാഗം, അതായത് നമ്മുടെ കിണറിന്റെ അടുത്തുള്ള ഭാഗം അല്ലേ. കിണറ്റുകര, കിണറ്റിനടുത്തേക്ക് പോകും, കിണറ്റുകരയിലേക്ക് നോക്കും, ശ്രദ്ധിച്ചു പോകണം എന്നൊക്കെ പറയും അല്ലേ. അതെ, അപ്പൊ ഇത്രയാണ് നമുക്ക് വെള്ളം, വെള്ളം എന്നുള്ള ആ ഭാഗത്ത് പഠിക്കാൻ. എന്ത്, വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രേ. അതുപോലെ നമ്മള് കുറെ ജലസ്രോതസ്സുകൾ പഠിച്ചു. ജലം എന്ന് പറഞ്ഞാൽ എന്താ, വാട്ടർ, വെള്ളം തന്നെ അല്ലേ, ജലം നീര് എന്നൊക്കെ പറയും അല്ലേ. അപ്പോ പിന്നെ നമ്മള് കുറെ ജലസ്രോതസ്സുകൾ പഠിച്ചു അല്ലേ, കിണറ്, കുളം, കായല്, കടൽ, അങ്ങനെ ഒരുപാട് പുഴ, തോട്, ഇതൊക്കെ അല്ലേ ജലസ്രോതസ്സുകളാണ് നമുക്ക് വെള്ളം കിട്ടുന്നവയാണ്. നമ്മളെ വെള്ളം എന്തൊക്കെ ഉപയോഗിക്കുന്നതിന് പഠിച്ചു, എന്തിനാ, നമ്മള് കുടിക്കാൻ ഉപയോഗിക്കും, പ്രധാനമായി നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് എന്ത്, വാട്ടർ വളരെ പ്രയോജനമാണ് അല്ലേ, പ്രയോജനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും വെള്ളം വേസ്റ്റ് ആക്കരുത് അല്ലേ.
നമ്മൾ വെള്ളം വെറുതെ കളയരുത്. നമ്മളിപ്പോ എവിടെയെങ്കിലും ഒരു പൈപ്പ് തിരിഞ്ഞ് വെള്ളം പോകുന്ന വേണ്ട എന്ത് ചെയ്യണത്? അടച്ചു വെക്കണം അല്ലേ. നമ്മളിങ്ങനെ കളിച്ചിട്ട് വെള്ളം ആരും വേസ്റ്റ് ആക്കരുത് അല്ലേ. ഓക്കെ, ഇതൊക്കെ നിത്യ ജീവിത ദൈനംദിന ജീവിതത്തില് വളരെ പ്രധാനപ്പെട്ട സാധനമാണ് അല്ലേ വെള്ളം അല്ലേ. നമുക്ക് വെള്ളം ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? കുറച്ചു ദിവസം നമ്മൾ വെള്ളം കുടിക്കാതെ നമ്മൾ ചത്തുപോകും അല്ലേ. ആ ഭക്ഷണം പോലെ പ്രധാനം തന്നെയാണ് ഇത് വെള്ളവും. അതുകൊണ്ട് തന്നെ നമ്മള് നെവർ വേസ്റ്റ് വാട്ടർ അല്ലെ, ഒരിക്കലും നമ്മൾ വെള്ളം ദുരുപയോഗപ്പെടുത്താൻ പാടില്ല, വേസ്റ്റ് ആക്കി കളയാൻ പാടില്ല അല്ലേ. അപ്പോ അതാണ് നമ്മൾ ഈ വെള്ളം എന്ന ഈ രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് അല്ലേ. ഒരുപാട് വെള്ള സ്രോതസ്സുകൾ പഠിച്ചു, വെള്ളത്തിന്റെ ആവശ്യകത പഠിച്ചു, നമുക്ക് എന്തിനൊക്കെയാണ് ദൈനംദിന ജീവിതത്തിൽ വെള്ളം ആവശ്യമായി വരുന്നതും ഒക്കെ പഠിച്ചു നമ്മൾ അല്ലേ. ഓക്കെ, അപ്പൊ മക്കൾ അത് ഓർത്തു വെക്കണം കേട്ടോ. ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത് എന്താണ് കണ്ടോ മക്കളെ. അപ്പൊ ഇതൊന്ന് വായിക്കണം അല്ലേ മക്കളെ. ഓക്കെ, ആരോ ഒരാൾ ഇന്ന് ഇത് വായിക്കുന്നത്? ഋതുദേവ് വായിച്ചേ മോനെ ആ ഒരു പേജ്. കായൽ, കടൽ, കായലോരം, കടലിൽ തിരമാല, കായലിൽ വെള്ളം തുയന്നു, ഓരം, കടൽ കടൽ തീരം, കായൽ കായലോരം, കിണർ, കുളം, തോട്, പുഴ, കായൽ, കടൽ. ഓക്കെ ഓക്കെ, വെരി ഗുഡ്, നന്നാ വായിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഗൗരിനന്ദ ഒന്ന് വായിച്ച. ഗൗരിനന്ദ കായലിലോളം, കായൽ മുകളിൽ എന്താ ഉള്ളത്? കായൽ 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 കടൽ കായലിലോളം, കടലിൽ തിരമാല, കായലിൽ വെള്ളം തുളങ്ങിയോ, കടലിൽ കടലിൽ കപ്പൽ. ഓക്കെ, പുഴ പുഴ പുഴയോളം, കടൽ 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 തീരം, കായൽ കായലോരം, കായലോരം, കിണർ, ലാസ്റ്റ് എന്താ ഉള്ളത്? കുളം, തോട്, നമുക്ക് ഇന്ന് എന്താണ് ഹോംവർക്ക്? നമ്മൾ ഇതുവരെ എഴുതി, അടുത്ത് കഴിഞ്ഞ പേജ് വിട്ട് ഹോംവർക്ക് എഴുതിയോ? വള്ളി അതൊക്കെ എഴുതിയില്ലേ മക്കളെ? എഴുതി, കൊറേ പേര് എഴുതിയിട്ടില്ല. പിള്ള, വള്ളി, തുള്ളി എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇന്ന് നമുക്ക് ഏതാ എഴുതണ്ടെന്ന് അറിയോ? ഇന്നത്തേല് നമ്മള് കണ്ടോ കിണർ, നമ്മളിപ്പോ എഴുതി വെച്ചില്ലേ നിങ്ങള് താഴെ, അതാണ് നമുക്ക് ഇന്ന് ഹോംവർക്ക് അല്ലേ. നമ്മുടെ ടു ലൈൻ ബുക്കില് എന്താ എഴുതേണ്ടത്? കിണർ. ഓക്കെ, ഓക്കെ, കിണർ. കിണർ, നെക്സ്റ്റ് വൺ കുളം. ഇതാണ് നമ്മളെ ടു ലൈൻ ബുക്കിൽ നമ്മള് അമ്മയോട് എഴുതിയിട്ട് വരച്ചു തരാൻ പറയണേട്ടോ.
കുളം, ഇതൊക്കെ നമുക്ക് നോട്ട്ബുക്കിലേക്ക് എഴുതേണ്ടതാണ് കേട്ടോ. തോട്, നെക്സ്റ്റ് പണ്ട് എന്താ ട്ടോ, ഓ ചിന്നാണേ. അപ്പൊ എന്ത് ചെയ്യണം, ഓ ചിന്നോട്ടു എന്നിട്ട് ഇതാണ് ഓ ചിന്ന, താഴിന്റെ ഇടയിലുണ്ട് അല്ലേ. ഓക്കെ, താഴെഴുതി ചന്ദ്രക്കല ഇടുക. തോട്, നെക്സ്റ്റ് പണ്ട് എന്താണ്, പുഴ. നെക്സ്റ്റ് പുഴ, പൂ. ആരാ ഇവിടെ വരക്കുന്നേ, രാ, പുഴ. ആ വരച്ചാൽ എനിക്കറിയട്ടോ പേര് വന്നിട്ടുണ്ട് ഇവിടെ. മിസ് വായിക്കണോ? കായൽ, കായൽ ഇല്ലാണേ. നെക്സ്റ്റ് വൺ കടൽ. ഇത്രയാണ് നമുക്ക് ഇന്ന് ഹോംവർക്ക്. അപ്പൊ നിങ്ങള് അടുത്ത ആഴ്ചയിലേക്ക് മാത്രം ഇത് എഴുതിയാൽ മതി കേട്ടോ. തിരക്കൂട്ടി ഒരുപാട് എഴുതണ്ട, ഒരു ദിവസം ഒരു പേജ് എഴുതിയാൽ മതി. അപ്പോ ആറ് വാക്കുകളായുള്ളത് അല്ലെ ഇന്നത്തേത്. അപ്പൊ അത് ചൂലൈൻ ബുക്കിലേക്ക് ഇത്രയും വേർഡ്സുകൾ എഴുതുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സില്, നമ്മുടെ സമയം ഇന്ന് കുറച്ച് പോയി അല്ലേ മക്കളെ. ഓക്കെ, അപ്പോ നമുക്ക് ആകെ വൺ പീരീഡ് കിട്ടുന്നുള്ളൂ. അപ്പൊ ഇന്ന് കുറച്ച് സമയം പോയി, എല്ലാരും ഇന്ന് വായിപ്പിക്കാൻ പറ്റിയില്ല അല്ലേ. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളതിന് മൂന്നാമത്തത് മാനം എന്ന പാഠമാണ് അല്ലേ. പാഠം മൂന്ന് മാനം എന്ന ഭാഗമാണ് പഠിക്കാനുള്ളത്. മാനം എന്നാൽ എന്താണ് അർത്ഥം? ആകാശം. ആകാശം, ഓക്കെ, വെരി ഗുഡ്. ആകാശം എന്നാണ് മാനം എന്ന പദത്തിനാണ് അല്ലേ. നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതിനു മുമ്പ് നമുക്ക് ഒരു ഡിക്റ്റേഷൻ ഉണ്ട് മക്കളെ. കൊറേ വേർഡ്സ് ഇപ്പൊ നമ്മൾ എഴുതാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ, ഇല്ലേ. കൊറേ നമ്മൾ ഹോംവർക്ക് ചെയ്തില്ലേ, അതുപോലെ നമ്മൾ ചിഹ്നങ്ങൾ പഠിച്ചിട്ടുണ്ട്, കുറച്ച് വേർഡ്സുകൾ. അപ്പൊ അത് ബൈഹാർട്ട് പഠിക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിഹ്നങ്ങൾ പഠിച്ചത് വെച്ച് മക്കളെ പഠിച്ചെടുത്താൽ മതി. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒരു ഡിക്റ്റേഷൻ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂന്നാമത്തെ പാഠം എടുക്കും അടുത്ത ക്ലാസ്സിൽ. അപ്പൊ എല്ലാവരും ഓർത്ത് വെക്കണേ, ഒരു ഡിക്റ്റേഷൻ എടുക്കും. ഓക്കെ, യെസ് പറഞ്ഞ മക്കളെ. എന്താണ്? എന്റെ വീട്ടിന്റെ അടുത്ത് തോടുണ്ട്. തോടുണ്ടോ? ഓക്കെ, വെരി ഗുഡ്. തോടിൽ കളിക്കാൻ പോകുന്നുണ്ടോ, നീന്താൻ പോകാറുണ്ടോ? ഇപ്പം പോണ്ട കേട്ടോ, നല്ല വെള്ളം ഉണ്ടാവും തോട്ടില്ലല്ലേ. ആ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് നിങ്ങൾ നീന്തി കളിക്കാൻ വേണമെങ്കിൽ അല്ലേ. ആ നിങ്ങളുടെ വീട്ടിന്റെ എല്ലാരടുത്തും ഉണ്ടോ തോട്? തോട്ടില് കുളിച്ചവരുണ്ടോ എല്ലാവരും? അത്ര പേരുണ്ട്? ഇല്ല, തോട് കണ്ടിട്ടേ ഇല്ലാത്തവരുണ്ടോ? കിണറുണ്ടോ എല്ലാരുടെ വീട്ടില്? കിണർ കുളം കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതി. ഓക്കെ, വെരി ഗുഡ്. ആൽബർട്ട്സ് കറിയ കഴിഞ്ഞ ക്ലാസ് തന്നെ എഴുതി കിണറും കുളവും. നെക്സ്റ്റ് എന്താണ്, തോട്, പുഴ, കായൽ, കടൽ, ഇത്രയും എഴുതിക്കോട്ടെ മോനെ. വെരി ഗുഡ്. എന്താണ്, ആരോമന്റെ വീട്ടില് കിണറുണ്ട് തോന്നല്ലോ അല്ലേ. വെള്ളമുണ്ടോ പാറക്ക്? ആ കുഴൽക്കിണറുണ്ട് പാറക്ക്. ഓക്കെ, വെരി ഗുഡ് അല്ലേ. അപ്പൊ ഒരുപാട് ജലസ്രോതസ്സുകൾ നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ, നമ്മൾ ഇന്ന് പഠിച്ചത് കൂടാതെ തന്നെയുണ്ട്. ആ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് വെള്ളമൊന്നും വേസ്റ്റ് ചെയ്യാതെ നല്ല മക്കളായിട്ട് നല്ല കുട്ടികളായിട്ട് പെരുമാറുക അല്ലേ. അപ്പോ ഇന്ന് എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. മുഹമ്മദ്, ഇഷാൻ, ആർ കെ, ശ്രീഷ്ണ, ഗൗരിനന്ദ, ഷാമിലുനൈസ്, ദേവപ്രിയ, ജസ്വൽ ബിനു, ഋതുദേവ്, സി കെ, ആൻഡ്രോസ് ജിയോ, ഹസൻ, നെക്സ്റ്റ് ഹെസ ദൃശ്യ കെ, ക്രിസ്റ്റോസോ ജോൺ, സിജോബി, അബ്ദുൾ ഹാദി, ഗോഡ്വിൻ, നെക്സ്റ്റ് അഡോൺ ജോസഫ്, ഇലോൺ ഉല്ലാസ്, ധനലക്ഷ്മി, ലക്ഷ്മി അഭിലാഷ്, ആരോമൽ, അർജുൻ രാജേഷ്, ധ്യാൻ, ആദിനാഥ്, ഭവിക, നെക്സ്റ്റ് അബ്ദുൽ ഹാദിനെ ഞാൻ വിളിച്ചു അല്ലേ.
ഗാത്രി, രാജീവ്, പാർവണ, സയാൻ, സയാൻ എന്ന് കയറിയിട്ടുണ്ടല്ലോ മോനെ, വെരി ഗുഡ്. ഷൻസ, ഷംനാഷിറിൻ, നൈജൽ, ലക്ഷ്മി അഭിലാഷ്, ധനലക്ഷ്മി, പ്രമോദ്, നെക്സ്റ്റ് അമ്ന, ഫാത്തിമ, ആഫ്രിൻ, പ്രവീൺ, വൈഷ്ണവ്, പിയു, പിന്നെ ആരാ, സമജ്ന, നെക്സ്റ്റ് വൈഷ്ണവ് ഉണ്ട് ഇവിടെ, നസീം മുഹമ്മദ്, പ്രിയങ്ക, ഷാമിലുനൈസ്, ധ്യാൻ, ഡിയോണ, ജേക്കബ്. ഓ ഡിയോണ, ഡിയോണ ഉണ്ട് ഇന്ന് ക്ലാസ്സിൽ അല്ലേ, കേരളത്തിൽ കുറെ പേരുണ്ട്. കാശിനാഥ്, ഗൗരിനന്ദ പി, നെക്സ്റ്റ് ആരെയാ മനസ്സ് വായിക്കാം.